കൂട്ടുകാരെ, ഞാൻ അശ്വന്ത് കൃഷ്ണ. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എനിക്കറിയാവുന്ന കുറച്ച് പരീക്ഷണങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ പരീക്ഷണത്തിനായി വേണ്ടത് കഞ്ഞിവെള്ളം, പാല്, പിന്നെ അയഡിനും. അപ്പം നമുക്ക് ഈ പരീക്ഷണം എങ്ങനെ ചെയ്യുന്നുവെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഒരു ഫില്ലറിൽ അയഡിൻ എടുക്കുന്നു. ഞാനിതാ ഇത്ര പോയ അയഡിൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ഉറ്റിച്ച് നോക്കാം. നോക്കൂ, നിറം മാറുന്നത് കാണുന്നില്ലേ? ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. നോക്കൂ, കടും നീല കളറായല്ലേ. ഇനി നമുക്ക് ഇതേ രീതി തന്നെ പാലിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത്ര പോലെ തന്നെ എടുക്കാനും പാലിൽ ഒറ്റിച്ചു. നോക്കൂ, നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ചെറിയൊരു നീല കളറ് മാത്രമേ കാണുന്നുള്ളൂ. ചെറിയൊരു നീല കളർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ചെറിയൊരു നീല കളറ് പ്രത്യക്ഷമാകുന്നുണ്ട്. അപ്പോൾ ഈ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതെ, കഞ്ഞിവെള്ളത്തിലാണ് കൂടുതൽ അന്നജം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പരീക്ഷണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ടാമത്തെ പരീക്ഷണത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഈ തീപ്പട്ടിയും മെഴുകുതിരിയും മാത്രം മതി, ബാക്കിയൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ തീപ്പട്ടി ഒരുതി മെഴുകുതിരിക്ക് തീ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇത് ഊതിക്കെടുക്കും. ഇനി നമ്മൾ മറ്റൊരു തീപ്പട്ടി കൊള്ളി എടുക്കുക. എന്നിട്ട് ഇതിൽ തന്നെ വെച്ച് കത്തിക്കുക. ഇനി ഇത് നമുക്ക് ഊതിക്കെടുത്താം. ഈ പോകുന്ന പുകയിൽ തീ കൊടുത്താൽ ഇത് കത്തും. ഒന്നുകൂടെ നോക്കാം. ആയിട്ടില്ല. ഇത് ചെയ്യുമ്പോൾ കാറ്റില്ലാത്ത സ്ഥലത്ത് നോക്കി വേണം ചെയ്യാൻ. ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ എക്സ്പീരിമെന്റ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ എക്സ്പീരിമെന്റിലേക്ക് വന്നതാണ്. അപ്പോൾ ഇത് വീടിനകത്ത് ഇരുന്ന് ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് കുറച്ചിങ്ങനെ പതച്ച് പൊങ്ങുന്നൊരു എക്സ്പീരിമെൻ്റാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ തറയെല്ലാം വൃത്തികേടാവും. അതുകൊണ്ട് ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് എക്സ്പീരിമെൻ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ, പിന്നെ ഫുഡ് കളറിംഗ് അല്ല, ഇത് ബീട്രൂട്ട് ജ്യൂസ് അടിച്ചതാണ്. ഫുഡ് കളറിംഗ് വീട്ടിലുണ്ടെങ്കിൽ അത് മതി. പിന്നെ ഇത് വിനാഗിരി, പിന്നെ ഇത് കുറച്ച് ഹാൻഡ് വാഷ്. അപ്പോൾ നമ്മൾ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ പേര് വോൾക്കാനിക് എക്സ്പെരിമെൻ്റ് എന്നാണ്. കാരണം ഇതൊരു വോൾക്കാനോ പോലെ ഇങ്ങനെ ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യുന്നു നോക്കാം. നമുക്ക് ബേക്കിംഗ് സോഡ എടുക്കാം. ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഹാൻഡ് വാഷ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ബീട്രൂട്ട്. ബീട്രൂട്ടിൻ്റെ കുറച്ച് നമുക്കൊരു ചുവപ്പ് കളറിനാണിത്. വീട്ടിൽ ഫുഡ് കളറിംഗ് ഉള്ളവർ ഇത് ചെയ്യേണ്ട, ഫുഡ് കളറിംഗ് എടുത്താൽ മതി. ഇനിയാണ് നമ്മൾ വിനാഗിരി ഒഴിക്കാൻ പോകുന്നത്.
വിനാഗിരി ഇതാ ഇത്ര പോലെ എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ ഇത് നന്നായി പതിച്ചു പൊങ്ങും. ഇത് തന്നെ പതിച്ചു പൊങ്ങുമോ എന്ന് അത്ര ഉറപ്പില്ല. എന്തായാലും നമുക്ക് നോക്കാം. നോക്കൂ എന്തല്ലേ, ഇത് നമ്മൾ ഹാൻഡ് വാഷ് ഇട്ടത് കൊണ്ടാണ് ഇത് ഇതുപോലെ നല്ല പതച്ച് വന്നത്. ഉണ്ടല്ലേ, പിന്നെ ഫുഡ് കളറിങ് ചേർത്തത് കൊണ്ട് നല്ല കളറും ഉണ്ടായി. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ എക്സ്പെരിമെൻറ്റ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.